Colors Paints and CP Paints, the ultimate shops for paints and painting accessories. Asian Paints ഇനി പൂവച്ചലിലും. ലോകോത്തര ബ്രാൻഡുകളായ ബർജർ, ഏഷ്യൻ, MRF, SD, പോൾമാക്സ്, എഡിസൺ തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സും പോളിഷിംഗ് ഐറ്റംസും പെയിന്റിംഗ് ആക്സസറീസിന്റെയും വർണ്ണാഭമായ ശേഖരം. കളേഴ്സ് പെയിന്റ്സ് ആൻഡ് CP Paints, പൂവച്ചൽ. ഫോൺ 9446902523 8921786695. മലയോര മേഖലയിൽ മഴ ശക്തമായി തുടരുകയാണ്. വെള്ളറട കുരിശുമല അടിവാരത്ത് ശക്തമായി പെയ്ത മഴയിൽ നിരവധി വീടുകൾ വെള്ളത്തിനടിയിലായി. മഴവെള്ളം വീടുകളിൽ കയറി നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. 8ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ചങ്കിലി, കത്തിപ്പാറ തുടങ്ങിയ ഭാഗങ്ങളിൽ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. 3 മീറ്ററിൽ കൂടുതൽ വീതി കൊണ്ടിരുന്ന ഈ തോട് ഇപ്പം 1 അടി വീതിയേ ഉള്ളൂ. ഈ തോട് 3 മീറ്ററിൽ എടുക്കാമെങ്കിൽ ഈ വെള്ളപ്പൊക്കം നിൽക്കും. അതിന് എന്തെങ്കിലും പ്രധാനം ചെയ്യണം. മഴ പെയ്താൽ ഉടനെ ഉള്ള ബുദ്ധിമുട്ട്, വെള്ളം പോകാൻ വഴിയില്ല. നാട്ടിൽ കിടക്കുന്ന അത്രയും മാലിന്യങ്ങൾ ഇപ്പോൾ വീടുകളിൽ വന്ന് കയറുന്നു. അതിൻ്റെ ഉദാഹരണമാണ് എൻ്റെ വീട്. കത്തിപ്പാറ തോടിന് കുറുകെയുള്ള പാലം ഒഴുകിപ്പോയി. കത്തിപ്പാറ സ്വദേശി സുഭദ്രയുടെ വീട് ഭാഗികമായി തകർന്നു. കുടപ്പനമൂട് ജംഗ്ഷന് സമീപം റോഡ് വെള്ളത്തിൽ മുങ്ങി. ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും പരിസരങ്ങളിലും മഴവെള്ളം നിറഞ്ഞൊഴുകുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. നേരത്തെ നിശ്ചയിച്ച പരീക്ഷകൾക്കും പൊതുപരീക്ഷകൾക്കും അവധി ബാധകമല്ലെന്നും അറിയിപ്പിൽ പറയുന്നു. വണ്ടി ഓഫായി പോയാൽ പിന്നെ സ്റ്റാർട്ടാവില്ല. എനിക്കറിയാൻ വയ്യ, പോലീസുകാർക്കൊന്നും പറയാനില്ല. പാവപ്പെട്ട പെട്ട് കേട്ട എന്തൊരു കെയറല്ലേ അത്.